Hello dear students, welcome back to online Chalkboard. We are discussing class equal triangles in the 8th class. That is page number 21. We are going to ask the question. Page number 21, question number 3. Yes. Now, if you have two questions, you are clear. Now, let's ask some questions. Now, let's ask some questions. Are all clear the concepts? Yes. Then we will go to the question. Here is a figure. Then we will talk about the figure A, B, C, D, E is a pentagon with all sides of the same length and all angles of the same size. What is a pentagon? You will learn in the 3rd chapter. Polygons will learn about the polygons. Pentagon is a 5-sided closed figure. Now, triangle is a triangle. 3-sided is a triangle. 4-sided is a quadrilateral ennu parayum alle anja side ulladine nammal pentagon ennu parayum appo a b c d e ennu parayana oru pentagon aanu alle appo oru velliya triangle aayirunnu idu appo adinathana ingane varachappam idu oru pentagon aayi maari kanda 1 2 3 4 5 5 vashangal ulla oru pentagon aanu ini aa pentagon oru pratheegathayundu pentagon with all sides of same length idinde ella sides inde length ethrayana equal aanu same length aanu adu pole thanne and all angles of same size idinde ella angles inde pratheegatha endha ella angles um equal aanu yes angane aanengile nammude question idaanu same size the side ab and ae extended ab ennulla side ingotte extend cheyidu AB എന്നുള്ള സൈഡ് B യിലേക്ക് എക്സ്റ്റൻഡ് ചെയ്തു അതുപോലെ തന്നെ A എന്ന സൈഡ് Q യിലേക്ക് എക്സ്റ്റൻഡ് ചെയ്തു പിന്നെ meet the side CB extended at PQ ഓക്കേ അതായത് AB എന്ന ലൈൻ P യിലേക്ക് എക്സ്റ്റൻഡ് ചെയ്തു A എന്ന ലൈൻ Q യിലേക്ക് എക്സ്റ്റൻഡ് ചെയ്തു അതിനുശേഷം CD എന്ന ലൈൻ P യിലേക്കും Q യിലേക്കും എക്സ്റ്റൻഡ് ചെയ്തു അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു വലിയ ട്രയാംഗിൾ കൂടെ നമുക്ക് കിട്ടി അപ്പോൾ നമുക്ക് പെന്റഗൺ ആയിരുന്നു പെന്റഗൺ ആണ് ഫസ്റ്റ് ഉള്ളത് കേട്ടോ അപ്പോൾ പെന്റഗൺ ആയിരുന്നു എ ബി സി ഡി ഇ എന്ന് പറയുന്നത് അതിനകത്ത് എ ബി എന്നുള്ള ലൈൻ എക്സ്റ്റൻഡ് ചെയ്തപ്പം പി യുടെ ഇവിടെ വരെ വന്നു അതുപോലെ തന്നെ എ എക്സ്റ്റൻഡ് ചെയ്ത് ക്യൂവിൻ്റെ ഇവിടെ വരെ വന്നു സി സി ഡിനെ ഈ ലെഫ്റ്റിലേക്ക് എക്സ്റ്റൻഡ് ചെയ്യുന്നത് പിയിലേക്കും സി ഡി റൈറ്റ് സൈഡിലേക്ക് എക്സ്റ്റൻഡ് ചെയ്യുന്നത് ക്യൂവിലേക്കും ആയിരുന്നു അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫസ്റ്റ് പാർട്ട് ഇതാണ് Are the sides of triangle BPC? BPC ennu vanna triangle inde sides um triangle EQD EQD ennu vanna mattu triangle inde sides um equal aano nanu nammude question why endu kondu adana onnamatha question are the sides of triangle BPC is equal to the sides of triangle EQD EQD adayith ee rendu triangle idindeyum idindeyum sides equal aano nanu nammude question appo namaku nokkiyalo adappam equal aano nariyan vendi namaku aadyam korcha angles equal aanu kaanichiyinjale adinte opposite varuna sides um equal aayirikum alle adana nammal last padicha general principle alle appo namaku adin anusarichu namaku adu nokkam appo engane namaku cheyan pattuvayirikum appo namaku ulladu nammude ee pentagon data angles ella equal aanu nammude illund pentagons pentagon data angles ella equal aanu undu alle yes appo namaku aadi namaku cheyandi karyam appo ee rendu triangles aanu consider cheyende appo adinathu namaku ee bc um ed um ulla line de pratheyadhi endha adu equal aanu karanam pentagon de sides aanu pentagon de sides ellam equal aanu already namaku thannittundu appo teacher aadiyam consider namaku ee triangle consider cheyyam triangle edakkana bpc consider triangle bpc and triangle BPC and triangle EQD EQD ഈ രണ്ട് ട്രയാംഗിൾസ് ഇന്റെ സൈഡ്സ് ഈക്വൽ ആണെന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് അപ്പോൾ അതിനു മുമ്പ് നമുക്ക് BC and ED BC യുടെയും ED യുടെയും പ്രത്യേകത എന്താ BC is equal to ED ആണ് കാരണം സൈഡ്സ് ഓഫ് പെന്റഗൺ ആണ് പെന്റഗണിന്റെ സൈഡ്സ് ഈക്വൽ ആണെന്ന് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് അതുകൊണ്ട് എന്താണ് ഈക്വൽ ആണ് യെസ് അപ്പോൾ ബി സി ഈസ് ഈക്വൽ ടു ഇ ഡി എന്ന് കിട്ടി ഇനി നോക്കിയേ ഇനി നമുക്ക് ഈ ബി സിയുടെ ഇവിടെയുള്ള രണ്ട് ആംഗിൾസ് ഇവിടെയുള്ള രണ്ട് ആംഗിൾസിനോട് ഈക്വൽ ആണെന്ന് കാണിച്ചാൽ നമുക്ക് നമ്മുടെ ജനറൽ പ്രിൻസിപ്പിൾ നമുക്ക് യൂസ് ചെയ്യാം അല്ലേ അപ്പം ഈക്വൽ സൈഡ്സിൻ്റെ എൻ പോയിൻറ്സിൽ വരുന്ന ആംഗിൾസ് മറ്റൊരു ട്രയാംഗിളിൻ്റെ ഒരു ഈക്വൽ സൈഡിൻ്റെ എൻ പോയിൻറ്സിൽ വരുന്ന ആംഗിൾസിനോട് ഈക്വൽ ആണെങ്കിൽ അതിൻ്റെ തേർഡ് ആംഗിൾ ഈക്വൽ ആയിരിക്കും അതുപോലെ തന്നെ ഈക്വൽ ആംഗിൾസിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ്സ് ഈക്വൽ ആണെന്നുള്ള പ്രിൻസിപ്പിളാണ് നമ്മൾ ലാസ്റ്റ് പഠിച്ചത് അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈ രണ്ട് ട്രയാംഗിളിൻ്റെ സൈഡ്സ് ഈക്വൽ ആണെന്ന് പറയാൻ പറ്റും പക്ഷേ ഇത് രണ്ടും ഈക്വൽ ആണ് ഇത് ഇത് രണ്ടും ഇതില്ലാത്ത ഇത് രണ്ടിലോട് ഈക്വൽ
This is the angle. മനസ്സിലായോ അപ്പോൾ ഈ ആംഗിൾ ഈക്വൽ ആണ് ഈ ആംഗിൾ ഈ ആംഗിൾ ഈക്വൽ ആണ് അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇതിനത്തെ ആംഗിൾസും ഇതിനത്തെ ആംഗിൾസും കണ്ടുപിടിക്കാം അപ്പോൾ ടീച്ചർ ഫസ്റ്റ് എഴുതാൻ പോ ആംഗിൾ എബിസി ആംഗിൾ എബിസി ഈസ് ഈക്വൽ ടു ആംഗിൾ അപ്പോൾ എബിസി എന്ന് പറയുന്ന ആംഗിൾ ആംഗിൾ എഇഡി എന്ന് പറയുന്ന ആംഗിളും എന്താണ് ഈക്വൽ ആണ് അല്ലേ കാരണം എന്താ ആംഗിൾസ് ഓഫ് Pentagon. 180 minus angle ABC ആയിരിക്കില്ലേ മനസ്സിലായോ അപ്പം ഇതിന്റെ ആംഗിൾ എന്ന് പറഞ്ഞാൽ 180 minus angle ABC angle ABC അതായത് angle ABC എന്ന് പറയുന്നത് ഇത് ഇതിൽ നിന്ന് അതായത് ടോട്ടൽ എന്ന് പറഞ്ഞാൽ 180 ആണ് ഇത്ര എന്ന് പറഞ്ഞാൽ 180 ആണ് 180 ൽ നിന്ന് ഈ angle ABC കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ ആംഗിൾ എന്ന് പറഞ്ഞാൽ that is 180 minus angle ABC ആയിരിക്കും അല്ലേ ഇനി നമുക്ക് ഈ സൈഡ് നോക്കാം The total is 180. 180 is the angle EDC. Triangle BPC, triangle EQD, equal sides in the end points. BPC and the angles at its ends are equal to one side of triangle EQD and the angles at its ends then the three sides of triangle BPC are equal to the three sides of triangle EQD appo idana nammade answer ellarkum clear aayallo alle appo namak ini adutha part like pogam moonamatha question thana rendamatha part like namak pogam okay appo nammade rendamatha question idana rendamatha part idana are the side of AP and AQ of triangle APQ equal y AP idana kettao p alle AP the B ആയിരുന്നേ
Okay, AP and AQ of triangle APQ. This is a triangle. AP and AQ is equal. Now, we have to know what we have. AB is equal to AE. AB is equal to AE ആണെന്ന് അറിയാം അല്ലേ അത് കാരണം പെന്റഗണ്ടെ രണ്ട് സൈഡ്സ് പെന്റഗണ്ടെ എല്ലാ സൈഡ്സും ഈക്വൽ ആണെന്ന് നമ്മൾ പറയുന്നുണ്ട് ഇത് മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ രണ്ടാമത്തെ പാർട്ട് ആണ് കേട്ടോ യെസ് അപ്പോൾ AB is equal to AE ആണ് പിന്നെ നമ്മൾ രണ്ടാമത്തെ നമ്മൾ ഓഫ് സോറി ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ പ്രൂവ് ചെയ്തത് എന്തായിരുന്നു ഈ ട്രയാംഗിളിലെ എല്ലാ സൈഡ്സും ഈക്വൽ ആണെന്നാണ് അല്ലേ അപ്പോൾ ഇതിന്റെ ഈക്വൽ ആയിട്ട് ഇതും ഇതും ആയിരുന്നു ഈക്വൽ ആംഗിൾ അല്ലേ അപ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ് ആണ് ഇതും ഇതും അല്ലേ അപ്പോൾ നമുക്ക് BP is equal to BP is equal to EQ എന്ന് എഴുതാലോ അല്ലേ ഇതിൽ നിന്ന് എന്താ കിട്ടുന്നേ AB is equal to AE BP is equal to EQ therefore AB plus BP AB plus BP is equal to AE plus EQ അങ്ങനെ വരിയല്ലേ യെസ് അപ്പോൾ AB plus BP എന്താണ് AP ആണ് അല്ലേ AB എ ബിയുടെ കൂട്ടത്തിൽ ബി പിയും കൂടെ ആഡ് ചെയ്യുമ്പോൾ അത് എ പി ആയി മാറും അല്ലേ ഇസിക്കൾ ടു എയുടെ കൂട്ടത്തിൽ ഇ ക്യൂം കൂടെ ആഡ് ചെയ്യുമ്പോൾ ദാറ്റ് ഈസ് എ ക്യു അപ്പോൾ എ പി ഇസിക്കൾ ടു എ ക്യു എന്ന് കിട്ടി അത്രയേ ഉള്ളൂ കേട്ടോ അപ്പോൾ അതാണ് രണ്ടാമത്തെ പാർട്ട് യെസ് അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ക്ലിയർ ആയോ ഇന്ന് നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ രണ്ട് പാർട്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് 21-ാമത്തെ പേജിൽ അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട് അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു അപ്പോൾ നിങ്ങൾ നോട്ട്ബുക്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് എഴുതുക കേട്ടോ നിങ്ങൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കി എഴുതുക ടീച്ചറ് പറയുന്ന ആവർത്തിച്ച് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾക്ക് അതിന് ബുദ്ധിമുട്ട് കുറയും അപ്പം ഓരോ ഇപ്പം നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ ആക്ടിവിറ്റീസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കോൺസെപ്റ്റ് അത് കഴിയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോബ്ലംസ് അങ്ങനെയാണ് പക്ഷേ നിങ്ങൾക്ക് എക്സാമിന് വരുമ്പം ചിലപ്പം അത് നമുക്ക് അറിയത്തില്ല നമുക്ക് ഏത് കോൺസെപ്റ്റ് ഏത് യൂസ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നമ്മളോട് പ്രത്യേകം പറയുന്നില്ല അപ്പം നിങ്ങൾ ഇതിങ്ങനെ പല പ്രാവശ്യം ചെയ്ത് പഠിച്ച് നമുക്ക് തന്നിരിക്കുന്ന ഹിൻറ്റുകളിൽ നിന്ന് എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാം നമുക്ക് ആൻസറിലേക്ക് എത്താം എന്നുള്ളതൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കിത് വളരെ ഈസി ആയിട്ട് തോന്നും കേട്ടോ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ടെൻഷൻ അടിക്കേണ്ട ഈ ചാപ്റ്റർ ഓർത്ത് ടെൻഷൻ ഒന്നും അടിക്കേണ്ട നിങ്ങൾ ബൈ പ്രാക്ടീസിലൂടെ നിങ്ങൾക്കിത് നന്നായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റും ഓക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് കാണാം നാലാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് കാണാം ഓക്കെ താങ്ക്സ് ഫോർ വാച്ചിങ് ഓൺലൈൻ ചോക്ക്ബോർഡ് ഗുഡ് ബൈ